കോഴികൾക്ക് സാധാരണയായിട്ട് കാണപ്പെടുന്ന രോഗങ്ങളും അവയുടെ ഒരു പൊടിക്കഴികളും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. കോഴികൾക്ക് സാധാരണയായിട്ട് രോഗം വരുന്നത് അവയുടെ കൂടും പരിസരവും ഒക്കെ വൃത്തികേടായിട്ട് ഇരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ വളർത്താനായിട്ട് കോഴികളെ വാങ്ങി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അപ്പം തന്നെ അവിടെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഷ്ടമൊക്കെ നീക്കി ക്ലീൻ ചെയ്യണം. വൃത്തി എന്ന് പറയുന്നത് കോഴികൾക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അതിൻ്റെ കൂടും വൃത്തിയാക്കി വെക്കണം. അതുപോലെ കോഴികൾക്ക് ഭക്ഷണം നൽകുന്ന പാത്രം വൃത്തിയായി സൂക്ഷിക്കണം. കുടിക്കാനുള്ള വെള്ളം മാറ്റി എപ്പോഴും പുതിയ വെള്ളം തന്നെ വെച്ചു കൊടുക്കണം. സാധാരണ കോഴികൾ വരുന്ന അസുഖങ്ങളിൽ പ്രധാനപ്പെട്ടത് അവ ഉറക്കം തൂങ്ങി നിൽക്കുന്നതാണ്. വലിവുണ്ടാവുക, പനി വരിക, തുമ്മലും ചീറ്റലും പനിയും ഒക്കെ കാണാറുണ്ട്. തൊണ്ടയിൽ എപ്പോഴും നമുക്കൊരു ചെറിയ കുറുകൽ ശബ്ദം കേൾക്കാൻ സാധിക്കും. ഇതിനൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയ നാടൻ മരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. ഒരു പിടി വേപ്പില എടുക്കുക, കൂടെ വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ എടുക്കണം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കണം. പനിയുണ്ടെന്നുണ്ടെങ്കിൽ വെടുപ്പം തുളസിയില കൂടി ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല സോഫ്റ്റാക്കി അരച്ചെടുക്കണം. കോഴികൾക്ക് അസുഖമൊന്നും ഇല്ലെങ്കിൽ കൂടി ഇത് നമുക്ക് തയ്യാറാക്കി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില കോഴികളുടെ പൂവിൽ നിറയെ കുരുക്കൾ ഉണ്ടാകും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അരപ്പ് അവിടെ തേച്ച് കൊടുക്കാവുന്നതാണ്. കുരുപ്പുകൾ അപ്പം തന്നെ മാറിക്കൊള്ളും. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണെണ്ണ പുരട്ടി കൊടുത്താലും മതി. കോഴികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ആ വെള്ളം കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം വലിയ കോഴികൾക്കും ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. കോഴികളുടെ പ്രായം അനുസരിച്ചുള്ള തീറ്റകൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. പിന്നെ എപ്പോഴും കോഴിത്തീറ്റകൾ വാങ്ങിക്കൊടുത്ത് ശീലിപ്പിക്കരുത്. വിശന്നിരിക്കുമ്പോഴും അല്ലെങ്കിൽ രാവിലെയും ഒക്കെ വീട്ടിലെ അരിയും ഗോതമ്പും ഒക്കെ കൊടുത്തും ശീലിപ്പിക്കണം. കോഴിത്തീറ്റ കൊടുത്ത് ശീലിപ്പിച്ചാൽ നമുക്ക് കൊടുക്കുന്ന മറ്റു ഭക്ഷണങ്ങൾ അവ പിന്നെ കഴിച്ചില്ല എന്ന് വരും. മറ്റൊന്ന്, കോഴികൾക്ക് ചോറ് കൊടുക്കുമ്പോൾ ഒരൽപ്പം കറിയും ചേർത്ത് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ വിരശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്ത് കറി വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. സാമ്പാറോ മീൻ കറിയോ എന്തായാലും ചോറ് ചേർത്ത് നമുക്ക് കൊടുക്കാം. കൂട്ടിൽ അടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ എപ്പോഴും പുല്ല് പറിച്ച് നമുക്ക് കൊടുക്കണം. തുറന്നിട്ട് വളർത്തുന്ന കോഴികൾ സ്വയം പുല്ല് കുത്തി തിന്നോളും. അപ്പോൾ എന്തൊക്കെ പുല്ലുകളാണ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ചാനലിൽ വേറെ ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ നോക്കണം. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കോഴികൾക്ക് ഗോതമ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് പൊടിപ്പിച്ചതിന് ശേഷം കൊടുക്കുന്നതാണ് നല്ലത്. കോഴികൾക്ക് ഗോതമ്പ് ദഹിക്കാൻ അല്പം പ്രയാസമാണ്. ചില കോഴികളിടുന്ന മുട്ടയ്ക്ക് ഒട്ടും കട്ടിയുണ്ടാകില്ല, അല്ലെങ്കിൽ അവയിടുന്ന മുട്ടകൾ സ്വയം കൊത്തി കുടിക്കുന്നതും കാണാൻ സാധിക്കും. കോഴികൾക്ക് തന്നെ അറിയാം അവയ്ക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ടെന്ന്. അതുകൊണ്ട് അവർ സ്വയം എടുക്കുന്ന ചികിത്സയാണിത്. രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിൻ്റെ ഒപ്പം മുട്ടത്തോട് പൊടിച്ചതും 1 സ്പൂൺ വീതം ചേർത്ത് കൊടുക്കണം. ചോറ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ ഒപ്പം സാമ്പാറോ മറ്റോ ഒഴിച്ചതിന് ശേഷം കുറച്ച് മുട്ടത്തോടും കൂടി പൊടിച്ച് അതിലിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. ചോറ് കൊടുക്കുമ്പം നന്നായിട്ട് വെന്ത ചോറ് കൊടുക്കരുത്. അല്പം വേവ് കുറഞ്ഞ ചോറ് വേണം കൊടുക്കാൻ. നമ്മൾ വെള്ളം കൊടുക്കുന്ന പാത്രവും ഭക്ഷണം കൊടുക്കുന്ന പാത്രമൊക്കെ കോഴി തട്ടിയിട്ടും മറിഞ്ഞു വീണുമൊക്കെ വൃത്തികേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. മുട്ടയിട്ട് കഴിയുമ്പോൾ ഈ ഒരു ബാച്ചിനെ മാറ്റിയിട്ട് നമുക്ക് അടുത്ത ബാച്ചിനെ വാങ്ങാം. പിന്നെ കോഴിയൊക്കെ പേൻശല്യം ഉണ്ടാകാറുണ്ട്. കുറേ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ കുളിപ്പിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. കൂട് വൃത്തിയാക്കി നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിനൊരു പരിഹാര മാർഗ്ഗം. മറ്റൊന്നൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് അത് കുറച്ച് ഡെറ്റോൾ ഒഴിക്കുക. ആ വെള്ളത്തിൽ കോഴിയെ കുളിപ്പിച്ചെടുക്കാം. കോഴിപ്പേ മാറിക്കൊള്ളും. വേനൽപ്പച്ച എന്ന് പറയുന്നൊരു ഇലയുണ്ട്. അത് ചതച്ച് കോഴിക്കൂട്ടി ഇടുന്നതും നമുക്ക് നല്ലതാണ്. ഇനി അഥവാ നമ്മൾ വെള്ളത്തിൽ കോഴിയെ മുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിയുടെ തല വെള്ളത്തിൽ മുങ്ങാതെ സൂക്ഷിക്കണം. കൂടാതെ കോഴിയുടെ കൂട്ടിൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചിടുന്നത് നല്ലതാണ്. അതുപോലെ ബീഡിയുടെയും സിഗരറ്റിൻ്റെയും ഉള്ളിലുള്ള പൊടി കുടഞ്ഞെടുത്ത് ഒരു ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കി കോഴിക്കൂട്ടിൽ വിതറുന്നതും കോഴിപ്പേൻ ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. കോഴിക്കാഷ്ടം നല്ലൊരു വളമാണ്. പക്ഷേ നല്ല ചൂടുള്ളതാണ് കാഷ്ടം എന്നതിനെ തന്നെ. അത് പഴകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പനിയും കുറുകലും ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ പാരസെറ്റമോൾ പകുതി ഒരല്പം വെള്ളത്തിൽ കലക്കി ഒരു സിറിഞ്ചിലെടുത്ത് കോഴിയുടെ വായിൽ എത്തിച്ചു കൊടുക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും ഇങ്ങനെ ചെയ്യാം. ചില കോഴികൾക്ക് നല്ല കനം വയ്ക്കുമ്പോൾ അവയ്ക്ക് ചിലപ്പോൾ എണീറ്റ് നടക്കാനൊക്കെ കഴിയാതെ വരും. അവയ്ക്ക് വേപ്പിലയും വെളുത്തുള്ളിയും മഞ്ഞളും ഉപ്പും ചേർത്തരച്ച ഒരു മിശ്രിതം നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് കോഴികളുടെ കാലുകൾക്ക് ബലം വയ്ക്കുകയും അവയ്ക്ക് നടക്കാൻ കഴിയാതെയൊക്കെ വരും. വർഷങ്ങളായിട്ട് കോഴിയെ വളർത്തി പരിചയമുള്ളവർ ചെയ്യുന്ന ചില നാടൻ പൊടിക്കൈകളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതുകൊണ്ട് മാറാത്ത അസുഖങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൃഗാശുപത്രിയിൽ പോകേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.